ഡൽഹിയിൽ കേരളത്തിൻ്റെ പ്രതിനിധിയായി ഭരണനിർവഹണം സുഗമമാക്കുന്നതിന് മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന പ്രൊഫസർ കെ വി തോമസിനെ കേരള ഗവൺമെൻറ് നിശ്ചയിക്കുകയുണ്ടായി. എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കെ വി തോമസ് മാഷ് മുൻപ് കോൺഗ്രസ് നേതാവായിരുന്നപ്പോൾ മാധ്യമങ്ങൾക്ക് ഇഷ്ടമുള്ള ആളായിരുന്നു. എന്നാൽ അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിക്കുകയും ഇടതുപക്ഷത്തേക്ക് വരികയും ചെയ്ത ശേഷം എത്ര പെട്ടെന്നാണ് മാധ്യമങ്ങൾ തോമസ് മാഷിനെ തൊട്ടുകൂടാത്തവനാക്കി മാറ്റിയത്. ഈ തീരുമാനവും റിപ്പോർട്ട് ചെയ്തതിൽ ആ അനിഷ്ടം പ്രകടമാണ്. കേരളത്തിൻ്റെ പ്രതിനിധിയായി ഒരാൾ ഭരണനിർവഹണം സുഗമമാക്കുന്നതിന് ഡൽഹിയിലുണ്ടാവുന്നത് സംസ്ഥാന താൽപ്പര്യം സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ്. പക്ഷേ മനോരമയ്ക്കും മാതൃഭൂമിക്കും അത് ഇഷ്ടപ്പെടുന്നതേയില്ല. എന്തോ അസ്വാഭാവികമായ ഒരു കാര്യം, അനാവശ്യമായ ഒരു കാര്യം എന്ന നിലയിലാണ് ഈ മാധ്യമങ്ങൾ ഈ നിയമനത്തെ വിലയിരുത്തുന്നത്, അവതരിപ്പിക്കുന്നത്. ഇത് കേട്ടാൽ തോന്നുക, ഡൽഹിയിൽ സംസ്ഥാനത്തിൻ്റെ പ്രതിനിധിയായി ഒരാളെ നിയോഗിക്കുന്നത് കേരളം മാത്രമാണ് എന്നാണ്. അങ്ങനെയല്ല. ഓരോ സംസ്ഥാനവും അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ ഇത്തരത്തിലുള്ള നിയമനങ്ങൾ നടത്താറുള്ളതാണ്. അപ്പോൾ പിന്നെ ഇതൊരു ദുർച്ചെലവാണ് എന്ന് വരുത്തി തീർക്കണം. അതിന് മുൻപ് കേരളത്തിൻ്റെ പ്രതിനിധിയായി എ സമ്പത്ത് പ്രവർത്തിച്ചിരുന്ന കാലത്തെ മനോരമയും മാതൃഭൂമിയും ഒരേ സ്വരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. വലിയ തുകയാണ് അന്ന് ചെലവഴിച്ചത് എന്ന് മലയാളികളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവർ പറയുന്നത് 7.26 കോടി രൂപ 2 വർഷത്തേക്ക് ചിലവഴിച്ചു എന്നാണ്. അതിൽ ഗണ്യമായ തുക എ സമ്പത്തിന് ശമ്പളമായി നൽകിയതാണ് എന്നും ഈ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ മനോരമയുടെയും മാതൃഭൂമിയുടെയും കണക്ക് ഒരേ കണക്കാണ്. രണ്ടുപേരും കൂടിയാലോചിച്ചാണ് ഈ കണക്ക് ഇങ്ങനെ എഴുതിയത് എന്നത് വ്യക്തം. അതെന്തുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ കൂടിയാലോചിച്ചു എന്ന് പറയാൻ തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്ദരത്തിന് സാധിക്കുന്നത്? ഈ കണക്ക് ശരിയായിരുന്നെങ്കിൽ അത് കൂടിയാലോചിക്കണമെന്നില്ല. സത്യം, ശരി, വസ്തുത ഒരേപോലെ ഒന്നിലധികം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുക സ്വാഭാവികമാണ്. എന്നാൽ കള്ളമോ? കള്ളം ഒരേപോലെ ഒന്നിൽ കൂടുതൽ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അത് ആലോചിച്ച് തയ്യാറാക്കുന്നതാണ് എന്നത് വ്യക്തമാണ്. മനോരമയും മാതൃഭൂമിയും പറയുന്നത് പോലെ 4.26 കോടി രൂപയാണ് എ സമ്പത്തിന് 2 വർഷം സർക്കാർ ശമ്പളമായി നൽകിയതെങ്കിൽ സ്വാഭാവികമായും 1 മാസത്തെ ശമ്പളം ഏതാണ്ട് 18 ലക്ഷം രൂപയായിരിക്കണം. കള്ളം പറയുമ്പോൾ അത് സാമാന്യ യുക്തിക്ക് നിരക്കുന്നതാണോ എന്ന പരിശോധന നമ്മുടെ മാധ്യമങ്ങൾ നടത്താറേയില്ല. കള്ളം പറയുക, അത് ജനം വിശ്വസിച്ചുകൊള്ളും എന്ന നിലപാടാണ്. 18 ലക്ഷം രൂപയൊക്കെ കേരളത്തിൻ്റെ പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് പ്രതിമാസ ശമ്പളം നൽകാൻ സർക്കാർ തയ്യാറാകുമോ? ഇന്ത്യൻ പ്രസിഡൻറ്റിന് ഇത്ര വലിയ ശമ്പളമുണ്ടോ? ഇന്ത്യൻ പ്രസിഡൻറ്റിന് പോലും ഇല്ലാത്ത ശമ്പളം ഒരു സംസ്ഥാന സർക്കാർ പ്രതിനിധിക്ക് നൽകാൻ സാധിക്കുമോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഈ മാധ്യമങ്ങൾക്ക് അപ്രസക്തമാണ്. കള്ളം പറയുമ്പോൾ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. കള്ളം വിശ്വസിക്കാൻ ഇടതുപക്ഷ വിരുദ്ധമാണെങ്കിൽ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ കേരളത്തിൽ കുറച്ചു പേരുണ്ട്. അവരെ തൃപ്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. എന്നാൽ ഈ വാർത്തയ്ക്ക്, ഈ പച്ച കള്ളത്തിന് മറ്റു പല കള്ളങ്ങളെയും പോലെ അല്പായുസ് മാത്രമേ ഉണ്ടായുള്ളൂ. സമ്പത്ത് കാലത്ത് ചെലവിട്ടത്, സമ്പത്ത് കാലത്തിൽ സമ്പത്ത് ഇൻവെർട്ടഡ് കോമയിലാണ്, സമ്പത്തിൻ്റെ കാലത്ത് എന്ന് വ്യംഗ്യം, ചെലവിട്ടത് 7.26 കോടി എന്നാണ് മാതൃഭൂമി എഴുതിയത്. ആ വാർത്തയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ശമ്പളമായി മാത്രം 4.26 കോടി കൈപ്പറ്റി. മനോരമയിലും തത്തുല്യ വാർത്തയാണ്. ആ കണക്കാണ് പ്രതിമാസം 18 ലക്ഷം എന്ന് കണക്ക് കൂട്ടിയാൽ മനസ്സിലാവുക. എന്നാൽ ഈ കള്ളം പൊളിഞ്ഞപ്പോൾ, ഇതൊട്ടേറെ പേർ ചൂണ്ടിക്കാട്ടിയപ്പോൾ, വകുപ്പ് തന്നെ വസ്തുത ഒരിക്കൽ കൂടി ആവർത്തിച്ചപ്പോൾ പിറ്റേ ദിവസം വാർത്ത തിരുത്തുന്നുണ്ട്. തിരുത്ത് ഇങ്ങനെയാണ്:
സമ്പത്ത് ശമ്പളമായി കൈപ്പറ്റിയത് 14.18 ലക്ഷം എന്നാണ്. അപ്പോൾ 4.26 കോടി 14.18 ലക്ഷമായി മാറി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സമ്പത്ത് പ്രതിമാസം 18 ലക്ഷം രൂപ ശമ്പള ഇനത്തിൽ കൈപ്പറ്റി എന്ന പത്രവാർത്ത പിന്നീട് നോക്കുമ്പോൾ 60,000 രൂപയിൽ താഴെ മാത്രമായിരുന്നു ശമ്പളം എന്ന് വരുന്നു, മാസശമ്പളം എന്ന് വരുന്നു. 60,000 രൂപയിൽ താഴെ മാത്രം മാസശമ്പളം കൈപ്പറ്റിയ ഒരാളെക്കുറിച്ചാണ് പ്രതിമാസം 18 ലക്ഷം കൈപ്പറ്റി എന്ന പച്ച കള്ളം പറയാൻ മലയാള മനോരമയും മാതൃഭൂമിയും തയ്യാറായത്. തിരുത്തിൻ്റെ ഒരു കൗതുക വരി ഇങ്ങനെയാണ്: 4.26 കോടി കൈപ്പറ്റി എന്ന പ്രചരണം തെറ്റാണ് എന്ന് വകുപ്പ് അറിയിച്ചു എന്നാണ്. പക്ഷേ ആരാണങ്ങനെ പ്രചരിപ്പിച്ചത് എന്ന് പത്രം പറയുന്നില്ല. ഈ കള്ളപ്രചരണം നടത്തിയത് തങ്ങളാണെന്നും അങ്ങനെ തെറ്റായ വാർത്ത കൊടുക്കേണ്ടി വന്നതിൽ ഖേദിക്കുന്നുവെന്നും ഒരു വാക്കില്ല. കള്ളം പറയുന്നതിനെ ജന്മാവകാശമായി കണക്കാക്കുന്ന എന്നും മലയാളികളുടെ വീടുകളിൽ കടലാസിൻ്റെ രൂപത്തിൽ കള്ളമെത്തിക്കുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് മലയാള മനോരമയും മാതൃഭൂമിയുമെന്ന് ഈ വാർത്തയും അടിവരയിട്ട് തെളിയിക്കുകയാണ്. ആരാണ് ഇപ്പോഴത്തെ പത്തനംതിട്ട ജില്ലാ കളക്ടർ? ഇത് ഒരു പ്രശ്നോത്തരിയിലെ ചോദ്യമല്ല. കേരളത്തിലെ 14 ജില്ലകളിലെയും കളക്ടർമാരാര് എന്ന് അറിയാത്തവരുണ്ടാവില്ല. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസിന് പത്തനംതിട്ട ജില്ലാ കളക്ടർ ആരാണ് എന്ന് അറിയില്ല. അതറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിൽ വിളിച്ച് പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ പേര് ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഉചിതമായിരിക്കും. ഇത് ഈ പോയ വാരം പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്ത മലയാളികളുടെ മുൻപാകെ തുറന്നു വയ്ക്കുന്ന ഏഷ്യാനെറ്റിൻ്റെ ഒരു ഗതികേടാണ്. അനധികൃതമായി പാടം നികത്തിയത് പൂർവസ്ഥിതിയിലാക്കണം എന്ന കോടതി ഉത്തരവ് സമയബന്ധിതമായി നടപ്പാക്കാത്തതിനെ തുടർന്ന് കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിലെ വീഴ്ചയെ മുൻനിർത്തി കോടതി അലക്ഷ്യ നടപടികൾ സ്വീകരിക്കുകയും നേരിട്ട് കോടതി മുൻപാകെ ഹാജരാകണമെന്ന് കർശനമായ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുകയാണ് കോടതി. നേരിട്ട് കോടതിയിൽ ഹാജരാവേണ്ടത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയ കളക്ടറാണ്, പത്തനംതിട്ട ജില്ലാ കളക്ടർ. പത്തനംതിട്ട ജില്ലാ കളക്ടറോട് നേരിട്ട് കോടതിയിൽ ഹാജരാകണമെന്ന് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ പക്ഷേ ഏഷ്യാനെറ്റിന് ആരാണ് പത്തനംതിട്ട ജില്ലാ കളക്ടർ എന്ന് അറിയില്ല. ഇതെന്തുകൊണ്ടാണ് പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് പേരില്ലാതെ പോകുന്നത്? മറ്റൊന്നുകൊണ്ടുമല്ല, പത്തനംതിട്ട ജില്ലാ കളക്ടർ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻറ്റിൻ്റെ ജീവിത പങ്കാളിയാണ്. അവർ സ്വന്തം നിലയിൽ തന്നെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതിന് ബദ്ധ ശ്രദ്ധാലുവുമാണ്. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും കൃത്യവിലോപത്തിൻ്റെ പേരിൽ കോടതി മുൻപാകെ ഉത്തരം പറയാൻ ബാധ്യസ്ഥയായി നേരിട്ട് ഹാജരാകണം എന്ന ഉത്തരവ് കൈപ്പറ്റി നിൽക്കുമ്പോഴും ഏഷ്യാനെറ്റ് മഹാമനസ്കതയോടെ പത്തനംതിട്ട ജില്ലാ കളക്ടറെ പേര് പറയാതെ പൊതിഞ്ഞു പിടിക്കുകയാണ്, സംരക്ഷിക്കുകയാണ്. സംഘപരിവാർ ചാനലിന് കോൺഗ്രസിനോടും മൃദുഭാവമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. പത്തനംതിട്ട ജില്ലാ കളക്ടർ എന്ന് മാത്രം പറഞ്ഞു നിർത്തുമ്പോൾ, ആരാണ് പത്തനംതിട്ട ജില്ലാ കളക്ടർ എന്ന് പറയാതിരിക്കുമ്പോൾ, ആ പേര് മൂടി വയ്ക്കുമ്പോൾ കോൺഗ്രസിനും ഞങ്ങളുടെ ഒരു കരുതലുണ്ട് എന്ന് ഏഷ്യാനെറ്റ് തെളിയിക്കുകയാണ്. ദിവ്യ എസ് അയ്യർ എന്നാണ് പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ പേര് എന്ന് ഏഷ്യാനെറ്റിന് ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടർക്ക് അറിയാത്തതുകൊണ്ടാണ് എന്ന് കേരളത്തിലെ എല്ലാ ടെലിവിഷൻ പ്രേക്ഷകരും ഏഷ്യാനെറ്റിൻ്റെ ഓൺലൈൻ്റെ വായനക്കാരും ചാനലിൻ്റെ പ്രേക്ഷകരും വിശ്വസിക്കും എന്നാവും ഈ ചാനൽ ഇപ്പോഴും ധരിക്കുന്നുണ്ടാവുക. ഈ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു പെറ്റി കേസിൽ പ്രതിസ്ഥാനത്ത് വരുന്നത് CPIM ഒരു അനുഭാവിയുടെ അയൽവാസിയെങ്കിലും ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു കോലാഹലം എന്ന് ഈ സമയത്ത് നമുക്ക് ചിന്തിക്കാവുന്നതുമാണ്. പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ പേര് ഏഷ്യാനെറ്റിന് അറിയാതെ പോയത് ഒറ്റപ്പെട്ട ഒരനുഭവമല്ല.
മറ്റു പല കേസുകളിലും പ്രതികളുടെ പേര് പല വലതുപക്ഷ മാധ്യമങ്ങൾക്കും അറിയുന്നില്ല അഥവാ പറയാൻ മനസ്സില്ല പോയ വാരം വളരെ പ്രാധാന്യത്തോടു കൂടി കേരളം കേട്ട ഒരു വാർത്ത കോടതിയെ തന്നെ കൈക്കൂലിയുടെ കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഒരു അഭിഭാഷകന്റെ തട്ടിപ്പ് സംബന്ധിച്ചാണ് കൈക്കൂലിയാണ് വിഷയം വെറും കൈക്കൂലിയല്ല മുൻകൂർ ജാമ്യാപേക്ഷയുമായി വരുന്ന ഒരു കക്ഷിയുടെ കയ്യിൽ നിന്നും മുൻകൂർ ജാമ്യം ഉറപ്പായും ലഭിക്കുമെന്നും പക്ഷേ അതിന് വിധി പറയേണ്ട ജഡ്ജിക്ക് 25 ലക്ഷം രൂപ കൈക്കൂലി നൽകേണ്ടതുണ്ട് എന്നും വക്കീൽ വിശ്വസിപ്പിക്കുന്നു അങ്ങനെ കക്ഷിയിൽ നിന്നും 25 ലക്ഷം രൂപ ജഡ്ജിക്ക് കൈക്കൂലി കൊടുക്കാൻ എന്ന പേരിൽ വക്കീൽ കൈക്കൂലിയായി വാങ്ങിക്കുന്നു ഇതാണ് പ്രശ്നം ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ തന്നെ ബാധിക്കും വിധം ഒരു അഭിഭാഷകൻ ജഡ്ജിക്ക് കൊടുക്കാനെന്ന പേരിൽ 25 ലക്ഷം രൂപ കോഴ വാങ്ങിയ വാർത്തയാണ് ഈ വാർത്ത മലയാള മനോരമയും മാതൃഭൂമിയും ദേശാഭിമാനിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മലയാള മനോരമയിലും മാതൃഭൂമിയിലും വന്ന വാർത്തകളുടെ തലക്കെട്ട് ഇങ്ങനെയാണ് ജഡ്ജിക്കെന്ന പേരിൽ കൈക്കൂലി അഭിഭാഷകനെതിരെ പോലീസ് ഉന്നതതല അന്വേഷണം ഇതാണ് ഒരു തലക്കെട്ട് അഭിഭാഷകനെതിരെ ഹൈക്കോടതിയുടെ കത്ത് അന്വേഷണം തുടങ്ങി എന്ന് മാതൃഭൂമിയും പറയുന്നു മനോരമയും മാതൃഭൂമിയും വിശദമായി തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പക്ഷേ ഈ രണ്ട് വാർത്തയുടെയും ഒരു പ്രത്യേകത ഈ രണ്ട് വാർത്തയിലും ഹൈക്കോടതിയെ തന്നെ കൈക്കൂലിയുടെ കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിച്ച ജഡ്ജിയുടെ പേരിൽ കോഴ വാങ്ങിയ ആ തട്ടിപ്പു വീരനായ അഭിഭാഷകൻ്റെ പേരില്ല അഭിഭാഷകന് പേരില്ലേ എന്ന സംശയമാണ് വായനക്കാർക്കുണ്ടാവുക ഈ കൈക്കൂലിക്കാരനും തട്ടിപ്പുകാരനുമായ പ്രതിക്ക് അദ്ദേഹത്തിൻ്റെ രക്ഷിതാക്കൾ പേരിടാൻ മറന്നുപോയോ എന്ന സംശയം ഈ വാർത്ത വായിക്കുന്നവർക്ക് സ്വാഭാവികമായും ഉണ്ടാവും ആ പ്രതിക്ക് പേരില്ല ചില പ്രതികൾക്ക് മനോരമയിലും മാതൃഭൂമിയിലും പേരുണ്ടാവില്ല എന്നാൽ ആരാണ് പ്രതി എന്നറിയണമെങ്കിൽ ദേശാഭിമാനി വായിക്കണം ദേശാഭിമാനി വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ് ജഡ്ജിക്കെന്ന പേരിൽ കൈക്കൂലി അന്വേഷണം തുടങ്ങി വാർത്തയിൽ കൃത്യമായി പറയുന്നു ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ്റെ പ്രസിഡൻ്റ് കൂടിയായ കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ മകൻ കൂടിയായ അഭിഭാഷകൻ സൈബി ജോസ് കിടങ്ങൂരാണ് ഈ തട്ടിപ്പുകാരൻ കക്ഷിയിൽ നിന്ന് ജഡ്ജിക്കെന്ന പേരിൽ 25 ലക്ഷം രൂപ കോഴ വാങ്ങിയത് ആള് കോൺഗ്രസ്സാണ് കോൺഗ്രസ് നേതാവിൻ്റെ മകനുമാണ് കോൺഗ്രസിൻ്റെ വക്കീൽ സംഘടനയുടെ നേതാവുമാണ് കോൺഗ്രസ് ആയാൽ ഏത് തട്ടിപ്പ് കേസിലും മനോരമയും മാതൃഭൂമിയും ദുർബലമെങ്കിലും ന്യൂസ് പ്രിൻ്റ് കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിക്കും പേര് പറയാതെ ഒരു അഭിഭാഷകൻ എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുൻപാകെ പുകമറ സൃഷ്ടിക്കുകയും ചെയ്യും പ്രതികൾ പേരില്ലാത്തവരായി മാറുന്ന വലതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന പ്രതികൾ പേരില്ലാത്തവരായി മാറുന്ന അത്ഭുത പ്രതിഭാസം കൂടി മനോരമയിലും മാതൃഭൂമിയിലും മറ്റു ചില മാധ്യമങ്ങളിലും നാം ഇന്ന് കാണുകയാണ് PT7 എന്ന് പേരിട്ട ഒരാന വൻതോതിൽ നാശം വരുത്തിക്കൊണ്ടിരിക്കുകയാണ് കൃഷിക്കും കർഷകർക്കും ഈ ദുരിതത്തെ നേരിടുകയാണ് ഒരു വിഭാഗം കർഷകർ വന്യമൃഗശല്യം കേരളത്തിൽ ഇന്ന് വാർത്തയായി മാറുന്നത് ആദ്യമായിട്ടല്ല വൻതോതിലുള്ള നാശനഷ്ടങ്ങളെയും ദുരിതത്തെയും ഒരു വേള ജീവനെ തന്നെ നഷ്ടമാകുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ ഒരു വിഭാഗം കൃഷിക്കാർ മലയോര നിവാസികൾ ഈ ദുരിതത്തിൻ്റെ മുൻപിലും പക്ഷേ മാതൃഭൂമി വാർത്തയുടെ വിഷയമായി കണ്ടെത്തുന്നത് ആനയുടെ ഇഷ്ടഭക്ഷണവും ആനയുടെ സഞ്ചാര പഥങ്ങളുമൊക്കെയാണ് ആനയുടെ സഞ്ചാര വഴികളും ആനയുടെ വിശിഷ്ട ഭക്ഷണവും പ്രത്യേക പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്ത് ഫീച്ചർ തയ്യാറാക്കുകയാണ് മാതൃഭൂമി